Thank you. Full. 50 രൂപ വാങ്ങിയവര് രണ്ടാക്കും കൂടിയോ? ആ നോക്കാം. മയില് പീലി വിടർത്തുന്നു കാണുന്നില്ല. ഇങ്ങനത്തെ തത്വ എവിടെയെല്ലാം ഉണ്ടാവും. ഞാൻ ഫോട്ടോ എടുക്കണ്ടേ? എടുക്കുന്നുണ്ട്. മഴ നനഞ്ഞിട്ടാണ്. കണ്ടോ, ഇതൊക്കെ ഇവിടത്തെ പ്രത്യേകത എന്ന് പറഞ്ഞല്ലേ, ഫ്രീ ഇതൊക്കെ ഓപ്പൺ ആയിട്ട് കിടക്കുന്നതാണല്ലോ. ഇതിന്റെ മെയിൻ പ്രത്യേകത ഇത് തന്നെ, സ്വതന്ത്രം. നമ്മളിപ്പോ കാട്ടിലൊക്കെ ഇല്ലേ, കാട്ടിലൊക്കെ എങ്ങനെയാണ് അതുപോലെ. എല്ലാം കുളിച്ച് ഞാൻ ഈ മഴയിലെ ഒച്ചപ്പാടുണ്ടാക്കുന്നത് പുഷ്. നമ്മളിപ്പം സോൺ 3 ഉള്ളത്. സാധാരണ 1, 2, 3 കയറണ്ട. നമ്മൾ തല തിരിഞ്ഞവരായതുകൊണ്ട് ആദ്യം 3 കയറുന്നുണ്ട്. എനിക്കിങ്ങനെ മനസ്സിലായില്ല. കൊത്തുക ചേർത്തിടാം. അവരവിടെ ഇതിന്റെ ഒരു സെന്റർ ആയിരുന്നു.
ഓർക്കിഡ് പലതരത്തിലുണ്ട്. ഇത് ഫോട്ടോ എടുക്കണോ? ഇത് അല്ല ini ketemu. Ini mungkin ya, foto kreatif. Ini നാണായിട്ട് കാര്യമുണ്ട്. ഈ സാധനത്തിന്റെ പേര് ഇത് നമ്മൾ നേരത്തെ കണ്ടത്. ഇങ്ങനെ വഴുതി പോകും. എന്ത് എന്താണല്ലേ ഇരിക്കാനൊക്കെ. നടക്ക് ഗുഹേൻ്റെ ഉള്ളിപ്പോ തിരിയൊന്നും വിടർത്തില്ല, ചുമ്മാ കാണിച്ചെടുക്കുന്നു. വൃത്തിയിട്ടവൻ ഒരു ഫോട്ടോ എടുക്കും. നല്ല കോരിപ്പൊടിയുന്ന മഴ. നല്ല വാട്ടർഫാളാണ്. നല്ല
ഇതിനെയാണ് വാട്ടർ ഫാൾ ചെയ്യുന്നത്. നമ്മളിപ്പോഴേ എവിടെയുള്ള ഐവറി വാട്ടർഫാൾ. വാട്ടർഫോളിലാണുള്ളത്. പ്രേക്ഷകർ കേൾക്കുന്നുണ്ടല്ലോ. എന്താ പറയാ, കിടുക്കൻ ചമർത്ത് പൊളിച്ച് കലക്കി തിമിർത്ത്. എന്താ ഇതിന്റെ ഇത്രയും ഹൈറ്റിലാണ് അത് വെച്ചിട്ടുള്ളത്. കഴിഞ്ഞിട്ടല്ല ആണോ? ശരിക്കും നമ്മുടെ നാട്ടിലൊക്കെ നല്ല കാട്ടിൽ തന്നെയുള്ള പൂജ, കാട്ടിലല്ല കാനത്തിൽ ഇങ്ങനത്തെയല്ല വേണ്ടത്. നമ്മള് ഇങ്ങനെയൊക്കെയാണ് വേണ്ടത്. ഇങ്ങനെ പൂട്ടിക്കെട്ടി എത്താൻ പാടില്ല. ഇതൊക്കെ പ്രത്യേകത എന്ന ലോകത്തിലെ ഏറ്റവും വലിയ വൺ ഓഫ് ദ ലാർജസ്റ്റ്. ഇതാണ് നമ്മുടെ മയിൽക്കുട്ടൻ. തീരി വിടർത്തണോ വേണ്ടയോ എന്നുള്ള കൺഫ്യൂഷനിലാണ്. വിടർത്തും നമ്മൾ പോയ വിടർത്തും. ഇല്ല കുഞ്ഞു ഉള്ളത് കൊണ്ട് ഓണം പറയുന്ന തള്ളിയാണ്. തള്ളക്കാണും ആണുങ്ങൾക്കാണ് ഇതുണ്ടാവുക, ഫീലിംഗ് ഉണ്ടാവുക. പക്ഷെ അത് ആണാണോ എന്നുള്ള കാര്യത്തിൽ എനിക്കിപ്പം ഡൗട്ട് ഉണ്ട്. പെണ്ണാണെന്ന് തോന്നുന്നു. അത് കുറച്ച് മുന്നിട്ടേക്ക് കുറച്ചുകൂടി. ഈ വീട് പെണ്ണുങ്ങൾ മാത്രമേ ഉള്ളൂ. കാരണം എല്ലാം പെണ്ണ. എക്സ്ക്യൂസ് മീ, ഫെമിനിസ്റ്റുകളാണ് ഇവിടെ കൂടുതൽ. സ്ലിപ്പറി പാത്രയാണ്, ശ്രദ്ധിച്ച് നടക്കുക. പാട്ടെടുക്കുന്നതാ അവിടെ എന്നാ പാട്ടെടുക്കാൻ പറ്റുമോ? സൂം നമ്മൾ അവിടെ നിന്നല്ല വന്നു. ഇതാണ്
ബേർഡ് ഫീസ് ഉണ്ടെന്ന് അറിയാം. But how about this? A turkey vulture can live to 30 years in captivity. While a rhinoceros hornbill is looking at 33 years. And both the swan and the wally can hope to live to a long and prosperous 50 years of age. That's nothing compared to the cost. ഇതിന്റെ കൂടാണ് 60 to 70 years. Or some parents who will one day celebrate their 100th year. Yes, that's almost as long as your family life. സ്കൂളില് സൺഗ്ലാസ് മൊബൈലൊക്കെ ഉണ്ടല്ലോ. സാംസങ് മോസ്കിറ്റോ കാംബാക്കിന്റെ പഴയ കമ്പ്യൂട്ടറാണ്. ബാക്ക് പാക്ക് ഇതൊക്കെ എടുത്തിട്ടാണ് ഫുള്ള് ബേർഡ് വാച്ചിങ്ങിനൊക്കെ. ബേർഡ് വാച്ചിങ് എക്യുപ്മെന്റ് ആണ് ഇതൊക്കെ. കോമ്പാസ്, പോക്കറ്റ് നൈഫ്, മോസ്കിറ്റോ ഗ്ലൗസ്, ലാപ്ടോപ്പ്, ബാഗ്, ഫോൾഡബിൾ ചെയർ ഇതൊക്കെ എടുത്തിട്ടാണ് ബേർഡ് വാച്ച് ചെയ്യാൻ പറ്റുക. ഇവിടുത്തെ ഒരു ഡ്രസ്സാണ്. പക്ഷിക്കൂട് ഇതാണ്. എന്ത് വെച്ചിട്ട് തൂക്കണാങ്കുരുവിന്റെ കൂടാണിത്. ഇത് എന്തൊരു കുരുവിന്റെ ചൂടാണ്. എങ്ങനെയാണ് മുട്ടേന്ന് എങ്ങനെ വിരിയുന്നത്? ഡേ 1, ഡേ 2 ഇങ്ങനെയാവും, ഡേ 3, ഡേ 4, ഡേ 5, ഡേ 6, ഡേ 7, ഡേ 8, ഡേ 9, ഡേ 10, 11. ഫെദർ വരാൻ തുടങ്ങി, കാല് വളരാൻ തുടങ്ങി, കൈ വളരാൻ തുടങ്ങി, വളർന്നു ബോഡിയിലെ തുകലൊക്കെ കവറയാൻ തുടങ്ങി. എല്ലാം ഏകദേശം ഫോമായി, നിയർലി കംപ്ലീറ്റഡായി, പുറത്തു വരാനുള്ള പാകത്തിലായി. പൊട്ടിച്ച് പുറത്ത് വന്നു. ഇതാണ് എഡ്യൂക്കേഷൻ. സ്കൂളിൽ നിന്ന് വിദ്യാഭ്യാസം കഴിഞ്ഞു വനി ഇവിടത്തേക്ക്. കോഴിക്കുട്ടിനെ ഉണ്ടാക്കാൻ ടൈം ലൈൻ ഓഫ് എ ചിക്കൻ ഗ്രോത്ത്. ഇതാണ് ഇത് ഇൻക്യുബേറ്റർ. മുട്ട വിരിയിക്കുന്ന സംഭവം ഇതാണ് ഇൻക്യുബേറ്റർ, ഡിജിറ്റൽ ഇൻക്യുബേറ്റർ. 3.7 ഡിഗ്രി സെൽഷ്യസ്. ഇത് മെതുവ ഇതാണ് ബേർഡ് ഗാലറി. പുഷ് ശരിക്കുള്ള ബേർഡാ വെച്ചേ.
എന്താ പറയാ, അങ്ങനെന്തോ ഒരു പേര് പറയല്ലോ, സ്റ്റഫ് അങ്ങനെന്തോ ചെയ്ത് വെച്ചാൽ എന്ത് വലുതല്ല. മക്കാവ് ആണ്, മക്കാവ്. ഇങ്ങനെയൊന്നും എന്റെ കഴിക്കാം. നമ്മൾ ഏതൊരു ജയറാമിന്റെ ഫിലിമിൽ അഭിനയിച്ചാണ് പഞ്ചവണ്ണ മക്കാവാണ്. ഭയങ്കര വലിയൊരു സംഭവം. മക്കാവോ മക്കാവോ സ്കെൽട്ടൺ ഓസ്ട്രിച്ച്. ഇത് മതിയില്ല. നോക്കണ്ട. ശ്രദ്ധിച്ചിട്ട് ഓസ്ട്രിച്ച്. ഓസ്ട്രിച്ച് എന്ന് പറഞ്ഞാൽ ഒട്ടക പക്ഷിയാണോ? ഇതെനിക്ക് ഏറ്റവും ഇഷ്ടം വന്നാൽ എനിക്കിത് ഇഷ്ടമായി. കൂടൊക്കെ ഉണ്ട്. കൂടൊക്കെ ഉണ്ട്. ഇതൊരു സമ്മതിക്കണല്ലേ, ഇങ്ങനെയൊക്കെ റെഡിയാക്കി വെക്കാന്ന് പറഞ്ഞാല്. എന്ത് കഷ്ടപ്പെട്ട് ഇത്ര കറക്റ്റ് ആയിട്ട്. പൈസ ഒക്കെ വാങ്ങുന്നത് ഇവിടെ തന്നെ ഉണ്ടല്ലോ. എന്തിനു പൈസ ഒക്കെ വാങ്ങുന്നു? ഇത് എത്ര കൊല്ലായിരുന്നു ഇവിടെ? ഇപ്പൊ 1-2 കൊല്ലമില്ല, കുറെ കൊല്ലങ്ങളും. അതാണ് മെയിൽ. ഇത് ഫീമെയിലാണ്. ഗമ്മ കൊണ്ട് ഒട്ടിച്ചു വെച്ചിരിക്കും, പറന്നു പോകാതെ വീണ് പോകാതിരിക്കാൻ വേണ്ടിട്ട്. ഇതാണ് സൈസ് കമ്പാരിസൺ. നമ്മുടെ മനുഷ്യൻ്റെ ചെറിയ പക്ഷി കപ്പാക്കോ, അതിനെക്കാട്ടും വലിയ കിങ്, അതായത് ഒരടി ഉണ്ടാവും. ഗോൾഡൻ ഈഗിൾ കുരങ്ങന്മാരിൽ നിന്ന് ഉണ്ടായതല്ല പറയുന്നത്. ഇത് സൂചിപ്പിക്കുന്ന എത്ര ഹൈറ്റ് ഉണ്ട്, പരിണാമ സംഭവമല്ല, ഇത് സൈസാണ്. ഏറ്റവും മനുഷ്യനും കാട്ടി ഏറ്റവും വലുതാണ് മോന്ന്. മനുഷ്യനും കാട്ടി ഏറ്റവും വലുതാണ് മോന്ന് പറഞ്ഞിട്ടുള്ളത്. പിന്നെ ഏറ്റവും വലുത്, പിന്നെ ഓസ്ട്രിച്ച്, പിന്നെ ഗാസ്ട്രോയിൻ. നമ്മുടെ അമ്പലക്കുളത്തിൽ കാല് വെച്ചാലേ ശരിക്ക് മീന് മസാജ് ചെയ്ത് തരും. ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല, അതും ഫ്രീ ആയിട്ട്. വാ ഓ
here. There you go. Nene, look here. Look here. 1, 2. There you go. 1, 2. Hey, there you go. 2. There you go. എന്തൊക്കെ കോട്ടയങ്ങളാ പറന്നു പോകാതിരിക്കാൻ രാജാവ് നോ എൻട്രി. അതെന്താ മനസ്സിലായോ? ഹോൺ ഹിൽ അതിന്റെ പേര്. മലമുഴക്കി വേഴാമ്പലാണ്. ഏത് മലമുഴക്കി വേഴാമ്പലിന്റെ മുഴക്കം കേട്ടോ അപ്പുറത്ത്. ഓ ശബ്ദം ഉണ്ടാക്കുന്നതല്ല, ഇതിന്റെ എക്കോയാണത്. അതിനാണത് ഹോൺ ഹിൽ എന്ന് പേര് വന്നത്. മലമുഴക്കി വേഴാമ്പൽ അതിന് പേരിന് ആ പേര് വന്നതുകൊണ്ട് അതുകൊണ്ടാണ് വായിച്ചിട്ടുണ്ട്. ഉറപ്പാണല്ലേ? കണ്ടോ മലേന്റെ മുകളില് മലമുഴക്കി വേഴാമ്പൽ. പക്ഷെ എക്കോ ഉണ്ടാകണമെങ്കിൽ ഇവിടെ മല ഉണ്ടാവണ്ടേ? മലയില താമസിക്കുന്നുണ്ട് അത് പറഞ്ഞത്. പക്ഷെ അതിന്റെ പുള്ളി പുള്ളോ ചെക്കനാണ് ഇങ്ങനെ ഇതാ. ഇതാണ് പോസ്റ്ററിന് മാറിയിട്ടില്ലേ? മാറടി നീ എന്നൊന്നും ചെയ്തു ഞാൻ അതിന്റെ വയ്യാണ് പോകാൻ. കുറച്ചും കൂടെ അടുപ്പിച്ചു. Photographer. What goes to ഇവിടെ ആളുകൾക്ക് പകരം പക്ഷികളാണ്. ഇവിടെ ആളുകൾക്ക് പകരെ പക്ഷികളാണ് ഫുഡ് കഴിക്കാനൊക്കെ ഇരിക്കുന്നത്. Tudo junto. Nie. Ciuchy specjalne na plastik. Chcesz trzymać? O, താഴെ നിന്ന് പോയി നോക്കാം. ശ്രദ്ധിക്കണേ, സ്ലിപ്പറിയാണ്. Kaya tadi pumpang mo, tadi kan hindi mo siya makin. എന്താ ഐസ്ക്രീം കട്ട് ചെയ്യുന്നുണ്ടാ? എന്താന്ന് വേണോന്ന് ചോദിക്ക. ഫീഡിങ് പോയിന്റ് നല്ല ടേസ്റ്റ് ഉണ്ടോ? ഇതാണ് ഇവിടുത്തെ ഫീഡിങ് പോയിന്റ്. അത് മെസ്സല്ല. താമര മെസ്.
അജിക്ക അവൻ പറ്റി പറ്റിച്ചതാ അജിക്ക് പോയിട്ടുണ്ട്. അതാ അതാ അങ്ങോട്ടൊന്നുമില്ല. നോക്കി തരാനേ വാ. അമ്മേ അമ്മേ ഇല്ല അത് പോയി അത് പോയി അത് പോയി. ഉണ്ടാ മൈൻഡ് ചെയ്യാണ്ട് പോകുന്നുണ്ടാ. നമുക്ക് ഇങ്ങനെ പേടിക്കും. നമുക്കിങ്ങനെ ഇടവഴികളിലൂടെ ദ്രവിച്ച് മഴ പെയ്തിട്ട് ഒന്നും മഴയില്ല. ഇയാളെന്ന് ഫോട്ടോ തുടങ്ങുന്ന ഒറ്റക്കമ്പി ഒറ്റക്കമ്പി നാളം. അമ്മ ഒറ്റ അവസ്ഥയും ഭക്ഷണം कोई सुन तू थर्ड കിട്ടിയോ?
കുട്ടിയുടെ അങ്ങോട്ട് കാണുന്നുണ്ട്. പക്ഷെ ഇയാൾ ഇട്ടാൽ ക്ലിയർ ഉണ്ടാവില്ല. എന്താ എണ്ണയടി നീ തേക്കുന്നത്? ഫ്ലാഷ് ഇല്ലാതെ ഫോട്ടോ കടാ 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 നടിക്കുന്നുണ്ട്. എന്താ പറയുക, ഇന്നൊക്കെ പിടിച്ചൂടെ? ഞാൻ ഫോട്ടോ എടുക്കുന്ന നല്ല ഒരു വാല് തരുമോ ഞങ്ങക്ക്? അതിന്റെ വയ്യ. നീ എവിടെ പോയാലും വരൂല. നിന്റെ കള്ളക്കളിയൊക്കെ എനിക്ക് മനസ്സിലാവും. I have a mood swings every now and then, so please mind the space between us. Kochu. Adam. Hi. അതിന് ചെറിയൊരു ഗ്യാപ്പ് കൊടുത്ത് പോയിക്കോട്ടെ. മൂഡ് സേവിങ് ആവട്ടെ. ഓക്കെ, അതിൻ്റെ ഉള്ളിൽ പോയിട്ട് തിരിച്ചു. പുള്ള പുള്ളനെ പുള്ള പുള്ള പുള്ളനെ കണ്ട് പുല്ലെന്ന് പറഞ്ഞാല് പുല്ല.
എടുത്ത് കഴിക്കുക. നാണം വന്നു. ഞാൻ ഉണ്ടാവും അവരിന്ന് അങ്ങ് വേറെന്തോ മീനിങ് ആണ് കേട്ടാ. കണ്ടേ ഫ്രീ ഫ്ലൈങ് ബേർഡ് പാർക്കിംഗ് കഴിഞ്ഞ് വരികയാണ്. ഫ്രീ ഫ്ലൈങ് എന്ന് ഉദ്ദേശിക്കുന്നത് പക്ഷികൾക്ക് ഒരുവിധ യാതൊരുവിധ നിബന്ധനകളും ഇല്ലല്ലേ, നിയമങ്ങളില്ല. തോന്നുന്ന പോലെ പറന്ന് കളിക്കാം. അപ്പൊ ഒരു ക്വസ്റ്റ്യൻ വരും, പക്ഷി പറന്നു പോയാലോ എന്ന്. അപ്പൊ പക്ഷി പറന്നു പോകാതിരിക്കാൻ വേണ്ടി വലിയ തൂണില് ഹൈറ്റില് നെറ്റ് കെട്ടിയിട്ടുണ്ട്. അപ്പോൾ പക്ഷികൾ പറക്കില്ല. പറന്നു പോയാൽ പോകാനും പറ്റില്ല. പിന്നെ പിന്നെ ചില പക്ഷികൾ എന്താണെന്നറിയില്ല, ഇവരോടുള്ള ഇഷ്ടം കൊണ്ടാണോ ആവോ ഇവിടെ തന്നെ നിൽക്കുന്നുണ്ട്. നെറ്റ് ഇല്ലാത്ത സ്ഥലങ്ങൾ കണ്ടില്ല നമ്മൾ കുറെ. അച്ചടക്കം നമ്മളെ പദ്ധതി നല്ല അച്ചടക്ക ശീലമുള്ളവരാണ്. പറഞ്ഞിട്ട് അവിടെ നിൽക്കുന്ന പറഞ്ഞാൽ അവിടെ നിൽക്കാൻ അതാണ് ഇങ്ങോട്ട് പോകാന്ന് പറഞ്ഞാൽ അങ്ങോട്ട് പോകുന്ന കുട്ടിയല്ല. പക്ഷികള് അച്ചടക്കം മനോഭാവങ്ങളൊക്കെ ഉള്ളതാണ്. കോഴിയൊക്കെ പോകുന്നുണ്ട്. രാവിലെ ആയെന്നാ തോന്നുന്നത്. നമ്മളിപ്പോ നിൽക്കുന്നത് KL എന്ന മഹാനഗരത്തിന്റെ ഒത്ത നടുവിലുള്ള ഫോറസ്റ്റ് എന്ന് പറയാം. നഗരത്തിനുള്ളിലെ അതാണ് ഇവിടുത്തെ പ്രത്യേകത. നമ്മള് നഗരമാണെങ്കിൽ പക്കാ നഗരമായിരിക്കും, ഫോറസ്റ്റിലാണെങ്കിൽ ഒന്നെങ്കിൽ മലയിലെടുത്ത് പോണം, അവിടെ പോണം, ഇവിടെ ഇവിടെ എന്ന് പറഞ്ഞാല് ഇത് എന്ന് പറഞ്ഞ വേൾഡ് അവിടെ എഴുതിയിട്ടുണ്ട് കേട്ടോ. വേൾഡ്സ് ലാർജസ്റ്റ് ഫ്രീ ഫ്ലൈറ്റ് വാക്കിൻ അവിയറി. അവിയറിന്റെ മീനിങ് അറിയില്ലല്ലേ, എനിക്ക് ഡിക്ഷണറി നോക്കട്ടെ. ഓളം എടുക്കണം. അപ്പൊ അതാണ്. ഇതേ അങ്ങോട്ട് നോക്കിക്കോ. ഇരുട്ടായി അതെ. ആ കുരങ്ങന്മാരെയൊക്കെ ഒന്ന് കാണാം. എൻ്റെ അടുത്തുണ്ട് ഒരെണ്ണം, എന്നാലും ഇത് കാണാനാണ് എന്റെ മോള് മലേഷ്യ വരെ പോയത്.
മുറ്റത്ത് വെടിവെച്ച് ഓടിപ്പിക്കുന്ന സാധനത്തിനാണ്. ഇത് ഫാമിലിയാ. ഇതൊക്കെ ഫാമിലി മ്യൂസിയം കേട്ടതാണ്. ഹായ്, ഇതാണ് നെറ്റ്. ഇതിന്റെ ഉള്ളിൽ നെറ്റാണ്. നെറ്റിന് മുകളിൽ മുഴുവൻ കുരങ്ങന്മാറാ. മുഴുവൻ ഇവര് വൈകുന്നേരത്തുള്ള ഒരു ഒത്തുചേരലാന്ന് തോന്നുന്നു. ഇതാ കുഞ്ഞു കുട്ടി കണ്ടാ. ഇത് കണ്ടിട്ട് ഒരു ഫോട്ടോ എടുത്താലാ കുഞ്ഞു കുട്ടി. ഇത് പിടിച്ചേ. പ്രകൃതി രമണീയമായ സ്ഥലമല്ലേ. പ്രകൃതി ഉണ്ട്. രമണി എവിടെയാണോ പോയത്? എങ്ങനെയുണ്ട് ചെളി കോമഡി? ചിരിച്ചുകൂടെ? ഞാനൊരു കോമഡി ഒക്കെ പറഞ്ഞതല്ല. എന്താ കഴിച്ചേ? ക്യാമ്പൊക്കെ കിട്ടല്ലോ. അറിയത്തില്ല. പക്ഷീനെ കുളിപ്പിച്ചതൊക്കെ കിടക്കാം. രാഷ്ട്രീയ ഭേദം മറന്ന കേരളം പാളയം രക്തസാക്ഷി മണ്ഡപത്തിൽ ഒറ്റക്കെട്ടായി ഒത്തുചേർന്നു. ഇന്ത്യയെ മതരാഷ്ട്രമാക്കാൻ RSS ശ്രമിക്കുന്നുവെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. രാജ്യത്തെ ഒരു പ്രത്യേക മാർഗത്തിലേക്ക് തിരിക്കാനുള്ള ശ്രമമാണിത്.